Hi, hello, namaskaram. Nandhus kitchen leki. Ella varkan swagatha. Innu ippo oru recipe video nalla. Nammude cake inde video nalla. Nammude cake undakkanu vendittu oru pudhiya oven vaangittundu. OTG de oven aanu. Adu Morphy Richards ennu parayana. Pudhiya oru company de oru oven aanu. Appo ഏറ്റവും കൂടുതൽ ആളുകൾ സജസ്റ്റ് ചെയ്യുന്നതും ഇപ്പോൾ ഈ ഒരു ഓവനാണ് അപ്പോൾ അത് 40 ലിറ്റർ ആണ് അത് ഓവൻ ടോസ്റ്റർ ആൻഡ് ഗ്രില്ല അപ്പോൾ എല്ലാ ഫങ്ഷൻസും ഉള്ള 40 ലിറ്ററിന്റെ ഒരു ഓവൻ അത് നമുക്ക് 2 ഇയർ വാറണ്ടി ഉണ്ട് അപ്പോൾ ഇതൊന്ന് അൺബോക്സ് ചെയ്യുന്ന ഈ ഒരു വീഡിയോ ആണ് അപ്പോൾ അത് മാത്രമല്ല ഇതിന്റെ ഫങ്ഷൻസും കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ട് അപ്പോൾ എല്ലാവരും വീഡിയോ ഫുൾ ആയിട്ട് തന്നെ കാണാം അപ്പോൾ വീഡിയോ എല്ലാവരും ഫുൾ ആയിട്ട് കാണാ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് അപ്പോൾ നമുക്ക് ഇത് അൺബോക്സ് ചെയ്യാം ട്ടോ മോർഫി റിച്ചാർഡിന്റെ 40 RCC വരുന്ന ഓവൻ ആണ് നമ്മൾ വാങ്ങിച്ചത് അപ്പോൾ അത് ദാ അൺബോക്സ് ചെയ്യാനാണ് അപ്പം ഇവനിംഗ് ആണ് പോയി വാങ്ങിച്ചിട്ട് വന്നത് അപ്പോൾ അൺബോക്സ് ചെയ്തിട്ട് ഇന്ന് തന്നെ ഒരു 1/2 കിലോടെ ഒരു കേക്ക് ഉണ്ടാക്കി നോക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് വാങ്ങിച്ചുകൊണ്ട് വന്ന് നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിന്റെ അവിടെയൊക്കെ സ്പേസ് ഉണ്ടാക്കിയിട്ട് അവിടെയൊക്കെ വേറെ സാധനങ്ങളൊക്കെ കേക്കിൻ ബേക്കിങ്ങിന്റെ സാധനങ്ങളൊക്കെ ഇരിക്കുകയായിരുന്നു അതെല്ലാം ഒന്ന് മാറ്റിയിട്ട് ഇതുപോലെ കവറെല്ലാം മാറ്റിയിട്ട് നോക്കിയപ്പോഴാണ് നല്ല മുട്ടം പണി കിട്ടിയെന്ന് മനസ്സിലായത് അപ്പോൾ എന്താണ് പണിയെന്ന് ഞാൻ പറയാം നമ്മുടെ ഈ പ്ലഗ് ഇല്ലേ നമ്മുടെ ഓവന്റെ ഈ പ്ലഗ് എന്ന് പറയുന്നത് നമ്മുടെ ഇവിടുത്തെ കണക്ടറിൽ അതായത് നമ്മുടെ ഇവിടുത്തെ പ്ലഗിൽ എന്തായിട്ട് പിന്നെ സ്യൂട്ട് ആവുന്നില്ല കാരണം ഇവിടുത്തെ ചെറിയ നോബും മറ്റത് നമ്മുടെ പ്ലഗിൻ്റെ അതെന്ന് പറഞ്ഞാൽ വലുതുമാണ് അപ്പോൾ ഇതിനെന്താണ് പരിഹാരം എന്നുള്ളതും ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് തന്നെ പറയുന്നുണ്ട് അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഫുള്ളായിട്ട് കാണാം നമ്മൾ ഇങ്ങനെ ഓവനൊക്കെ വാങ്ങിക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മൾ ചെയ്തിരിക്കുന്ന പ്ലഗെല്ലാം സ്യൂട്ട് ആവണമെന്നില്ല അപ്പോൾ അതിന് നമുക്ക് എന്താണ് മാർഗം എന്നുള്ളത് ഞാൻ ലാസ്റ്റ് പറയുന്നുണ്ട് അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ ഒന്ന് കണ്ടുപോകണേ അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ നമ്മുടെ ഓവൻ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം നമ്മുടെ മിറർ ഗ്ലേസ് അതായത് മിറർ എഫക്റ്റ് കിട്ടുന്ന ഗ്ലാസ് ആണ് ഫ്രണ്ടിലുള്ളത് ഇത് നമ്മുടെ സാധാരണ ഡോർ തുറക്കും പോലെ അല്ലാതെ മുകളിൽ നിന്ന് താഴോട്ട് ഇങ്ങനെ തുറക്കുന്നതാണ് മോർഫി റിച്ചാർഡ് എല്ലാം കോമൺലി ഇങ്ങനെ ആയിരിക്കും പാനസോണിക്കൊക്കെ നമ്മുടെ ഈ ഡോറ് തുറക്കും പോലെയാണ് തുറക്കുന്നത് അപ്പോൾ എന്തായാലും ഇതിനെ ഒട്ടിച്ചിരിക്കുന്ന ഒട്ടിപ്പെല്ലാം ഞാനൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട് ഇതിൽ വരുന്നത് 3 നോബാണ് വരുന്നത് ഒന്ന് നമ്മുടെ പിന്നെ ഒന്ന് ടെമ്പറേച്ചർ അതുപോലെ ഒന്ന് സെലക്ടർ പിന്നെ ലാസ്റ്റ് കൊണ്ട് വന്നിട്ട് ടൈം അത് ഒരുപാട് ഫങ്ഷൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് കൺഫ്യൂഷൻ ഒന്നും ഇല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റും നമ്മുടെ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ കേക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് ആയാലും നമ്മുടെ ഗ്രില്ഡിനായാലും ഒക്കെ നമ്മൾ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യണം അതുപോലെ സെലക്ടർ ബേക്കിംഗ് ആണെങ്കിൽ ബേക്കിംഗ് അതുപോലെ ഗ്രില്ലാണെങ്കിൽ ഗ്രില്ല് അങ്ങനെയുള്ള സെലക്ടർ സെലക്ട് ചെയ്യണം അത് മാത്രം പിന്നെ നമുക്ക് ലാസ്റ്റ് ചെയ്യേണ്ടത് ടൈം എത്ര സമയമാണോ നമുക്ക് കുക്ക് ചെയ്യാൻ ആവശ്യം അതും കൂടെ പിന്നെ സെലക്ട് ചെയ്യണം ഇപ്പോൾ എന്ത് ബേക്കിംഗ് ആണെങ്കിലും ഗ്രില്ലാണെങ്കിൽ എന്ത് ചെയ്യണമെങ്കിലും അതിന് തൊട്ട് മുൻപേ ഒരു 10 മിനിറ്റ് എങ്കിലും നമ്മുടെ ഓവൻ പ്രീഹീറ്റ് ചെയ്യണം അപ്പോൾ ഈ ഒരു ഓവനിൽ രണ്ട് ബേക്കിംഗ് ട്രേ വയ്ക്കാൻ പറ്റും ഇപ്പോൾ ഞാൻ വച്ചേക്കുന്നത് 8 ഇഞ്ചിൻ്റെ ഒരെണ്ണം അതുപോലെ 6 ഇഞ്ചിൻ്റെ ഒരെണ്ണമാണ് 8x8 തന്നെ വയ്ക്കാൻ പറ്റും കേട്ടോ അപ്പോൾ രണ്ട് ട്രേ നമുക്ക് വയ്ക്കാൻ പറ്റും അത്യാവശ്യം കുഴപ്പമില്ലാതെ ഒരു ബേക്കിങ്ങിനാണെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓവൻ തന്നെയാണ് അപ്പോൾ ഞാൻ ഒരുപാട് ഓർഡറൊന്നും അങ്ങനെയൊന്നും ഇല്ല പിന്നെ ഞാൻ ഗ്യാസ് സ്റ്റോപ്പിലും കൂടെ വെച്ച് ചെയ്യുന്നുള്ളതുകൊണ്ട് 40 മതി അതുപോലെ മാത്രമല്ല സ്പേസ് കുറവാണ് ഞങ്ങളുടെ കിച്ചണിൽ വയ്ക്കാനായിട്ട് അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ഓവൻ ഞാൻ സെലക്ട് ചെയ്തത് അപ്പോൾ സ്പേസൊക്കെ ഉള്ളതുവരാണെങ്കിൽ 52-60 ഒക്കെ മേടിച്ചാലും നല്ല ഉപകാരമായിരിക്കും കേട്ടോ കുറച്ച് പൈസയും കൂടെ നമുക്ക് അധികം കൊടുത്താൽ മതി അപ്പോൾ നമ്മൾ ഷോപ്പിൽ ചെന്നപ്പോൾ അവർ വണ്ടർ ഷെഫാണ് കൂടുതൽ പ്രയോറിറ്റി ആയിട്ട് പറഞ്ഞത് പക്ഷേ കൂടുതൽ ആളുകളും സജസ്റ്റ് ചെയ്യുന്നത് മോർഫി റിച്ചാർഡ് ആയതുകൊണ്ട് തന്നെ ഞാൻ മോർഫി റിച്ചാർഡാണ് വാങ്ങിച്ചത് വണ്ടർ ഷെഫിൻ്റെ 12 പറഞ്ഞത് 60 ലിറ്ററിന് 12,000 രൂപ ഇത് പറഞ്ഞത് ഇത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇത്ര 14,500 രൂപയാണ് പറഞ്ഞത് 40 ലിറ്ററിൻ്റെ അപ്പോൾ എന്തായാലും ഞാൻ ഇതാണ് കൂടുതൽ ആളുകളും സജസ്റ്റ് ചെയ്യണോണ്ടാണ് കേട്ടോ ഞാൻ ഇത് തന്നെ വാങ്ങിച്ചത് അപ്പോൾ അതിൻ്റെ കൂടെ ഒരു പാക്കറ്റ് ഉണ്ട് ഈ പാക്കറ്റ് എന്താണെന്ന് നമുക്ക് നോക്കാം അതിന് ട്രെയും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം നമുക്ക് ഇതിൽ സംഭവം വന്നിട്ട് നമ്മുടെ ഒരു ആദ്യം ഒരു ഇതുണ്ട് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചൂട് സാധനം ട്രേ നമ്മുടെ ഓവനിൽ നിന്ന് നീക്കാനായിട്ട് ഒരു പ്ലഗ്ഗർ പോലെ ഒരു സംഭവമുണ്ട് കേട്ടോ അപ്പോൾ അതിൽ പിടിച്ചിട്ട് ഇങ്ങനെ നീക്കുകയാണെങ്കിൽ ഇങ്ങനെ എടുത്ത് നമുക്ക് നീക്കാൻ പറ്റും ഞാൻ കാണിച്ചു തരാം അതെ
നമ്മുടെ ഓവനിൽ ചൂടല്ലേ, അപ്പം നമുക്ക് കൈ വെച്ച് ഇങ്ങനെ പിടിക്കാൻ പറ്റത്തില്ല. അപ്പം എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഈ ഒരു സംഭവം വെച്ചിട്ട് ഇങ്ങനെ പതിയെ നീക്കി എടുത്തിട്ട് നമുക്ക് കേക്കൊക്കെ വെന്തോ എന്നൊക്കെ നോക്കാൻ പറ്റും. അതെല്ലാം നീക്കി പിന്നെ വേറൊരു തുണി വെച്ചിട്ടോ ഒക്കെ ഒന്ന് പിടിച്ചിട്ട് മാറ്റിയെടുക്കാനും പറ്റും. ഇതേപോലെ എടുത്തിട്ട് വലിച്ചിങ്ങനെ നീക്കാൻ പറ്റും കണ്ട. അപ്പം അതിനുള്ളൊരു സംഭവം അതിനകത്തുണ്ട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഗ്രിൽഡ് ചിക്കന് വേണ്ടിയിട്ടുള്ള നമ്മുടെ കറക്ക് കോഴി എന്നൊക്കെ പറയത്തില്ലേ, അതിന് വേണ്ടിയിട്ടുള്ള സംഭവമാണ് അതും. പിന്നെ അത് നമ്മുടെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള രണ്ട് സാധനങ്ങൾ. ഇനി അതിനകത്ത് എന്താ ഉള്ളതെന്ന് വെച്ചാൽ നമ്മുടെ പിസ്സ ബേക്ക് ചെയ്യുന്ന പിന്നെ ട്രേ ആണുള്ളത്, പിസ്സ കുക്കീസ് ഒക്കെ ബേക്ക് ചെയ്യുന്ന ട്രേ. അപ്പം നമ്മൾ പിസ്സ കുക്കീസ് ഒക്കെ ബേക്ക് ചെയ്യുമ്പോൾ അതിനുള്ള ഫംഗ്ഷൻസ് വെച്ച് കൊടുത്ത് മൂന്ന് നോബും കറക്റ്റ് വെച്ച് കൊടുത്തിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പം അതൊക്കെ എങ്ങനെയാണെന്ന് അടുത്തൊരു വീഡിയോയിൽ ഞാൻ എന്തായാലും പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഗ്രിൽഡ് ചിക്കൻ വയ്ക്കുമ്പോൾ അതിൻ്റെ എണ്ണയൊക്കെ താഴോട്ട് ഉരുവി വീഴത്തില്ലേ, അപ്പോൾ അതെല്ലാം ഇതിനകത്ത് സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രേ ആണ് ആ ലാസ്റ്റ് ഞാൻ വെച്ചിരിക്കുന്ന ട്രേ. അപ്പോൾ അത് പിന്നെ അതിൻ്റെ മുകളിൽ ഫോയിൽ പേപ്പറും കൂടെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഓവൻ ഒട്ടും വൃത്തികേടാകാതെ തന്നെ നമുക്ക് ഗ്രില്ലൊക്കെ ചെയ്ത് കിട്ടാൻ ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ. പിന്നെ ചിക്കൻ തിക്കയ്ക്ക് വേണ്ടിയിട്ടുള്ള ഇതുകൂടെ ഉണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഓവൻ്റെ കൂടെ കിട്ടിയിട്ടുള്ള സാധനങ്ങൾ. അപ്പോൾ ഇനി എങ്ങനെയാണ് നമ്മുടെ ഓവൻ ഈ ചെറിയ കണക്ടറിൽ നിന്ന് ഞാൻ സ്യൂട്ടായ ഒരു പ്ലഗ് വെച്ചിട്ട് എങ്ങനെ ചെയ്തു എന്ന് നമുക്ക് നോക്കാം. എന്താണ് ചെയ്തതെന്ന് വെച്ചാൽ ഇത് ഇതുപോലെ ഒരു വേറൊരു ബോർഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ വലിയ പിന്നെ പിന്നെ സ്യൂട്ടാവുന്ന രീതിയിലും ചെറിയ പിന്നെ സ്യൂട്ടാവുന്ന രീതിയിലും രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. നമ്മുടെ നേരത്തെ ഉണ്ടായിരുന്ന പ്ലഗ് ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതും തരം എടുത്ത് മാറ്റിയിട്ടില്ല. ഇതിങ്ങനെ സൈഡിൻ്റെ ഓവൻ്റെ സൈഡിലോട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം ഇതിനകത്ത് സ്യൂട്ടാവുമെന്ന് നോക്കാം. ആ ഇപ്പോൾ ഇത് സ്യൂട്ടായിട്ടുണ്ട്. പിന്നെ ഓൺ ചെയ്ത് കൊടുത്താൽ മതി. ഇത് ഓൺ ചെയ്താലും പിന്നെ നമ്മുടെ അതായത് ആദ്യം ടെമ്പറേച്ചർ സെറ്റ് ചെയ്യണം, അതിനുശേഷം സെലക്ടർ ഏതാണെന്ന് വെച്ചാൽ അതിൽ ബേക്കിങ്ങാണ്. ഇപ്പോൾ ഞാൻ ബേക്കിങ്ങിൻ്റെ ഫംഗ്ഷനാണ് വെച്ചിരിക്കുന്നത്. ബേക്കിംഗ് മുകളിലും താഴെയും കോയിൽ അതേപോലെ ആവുന്നതാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ടെമ്പറേച്ചർ എത്രയെന്ന് വെച്ചാൽ അത് ഇതിപ്പോൾ തന്നെ 10 മിനിറ്റ് കൊടുത്തേക്കാണ് കണ്ട. നമ്മളത് ഈ ടൈം സമയം കൊടുത്ത് കഴിഞ്ഞാലേ ഈ ലൈറ്റ് ഉള്ളിൽ കത്തത്തുള്ളൂ. ലൈറ്റ് ഉള്ളിൽ കത്തുവാണ്. ഇപ്പം നമ്മൾ ട്രേ ഒന്നും വെച്ചിട്ടില്ല കണ്ട, കാണാൻ പറ്റുമോ നിങ്ങൾക്ക്? ലൈറ്റ് ഉള്ളിൽ കത്തി വെച്ചിട്ടുണ്ട്, ലൈറ്റ് കത്തുന്നുണ്ട്. അപ്പം ഈ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യുമ്പോൾ ഒരു ബെല്ല് കേൾക്കും. ആ ബെല്ലിന് ശേഷം മാത്രമേ നമ്മൾ, ഇപ്പം ഞാനത് ഓഫാക്കിയേ, ബെല്ല് ഇപ്പം ബേക്കിംഗ് ഒന്നും ചെയ്യാത്തതുകൊണ്ട് ഇതേപോലെ ഒരു ബെല്ല് കേൾക്കും. ആ ബെല്ലിന് ശേഷം മാത്രമേ നമുക്ക് എന്താ ബെല്ല് അടിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും പ്രീ ഹീറ്റ് ആയിട്ടുണ്ടെന്ന്. അപ്പോഴും നമുക്ക് എന്ത് ചെയ്യാം, ഈ നമ്മൾ ബാറ്റർ ഒഴിച്ച് വെച്ചിരിക്കുന്ന കേക്ക് ടിന്ന് ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കാം. ഇപ്പം 2 ടിന്ന് വെക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും എൻ്റെ ഓവൻ്റെ പരിഹാരം ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുമാത്രമല്ല നമ്മുടെ ഓവനിൽ എങ്ങനെയാണ് കേക്ക് ബേക്ക് ചെയ്യാൻ പറ്റുന്നത്, അതിൻ്റെ ടെമ്പറേച്ചർ കാര്യങ്ങൾ അതെല്ലാം ഞാൻ ഉടനെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കണേ. അപ്പോൾ ശരി, നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ. താങ്ക്സ് ഫോർ വാച്ചിങ്.